ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മനാൽ കിസിൻ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു പൊതിച്ചോറിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പൊതിച്ചോറിനായിട്ട് ഞങ്ങൾ അച്ചിങ്ങ, ഉലത്ത്, ബീട്രൂട്ട് തോരൻ, തക്കാളി ചമ്മന്തി, മാങ്ങാ ചമ്മന്തി, മീൻ വറുത്തത്, മുട്ട വറുത്തത്, അപ്പം ഇത്രയാണ് ഞങ്ങൾ പൊതിച്ചോറിനായിട്ട് എടുത്തിരിക്കുന്ന കറികൾ. അപ്പോൾ ഇനി ഇതൊക്കെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം ആദ്യം തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം. അതിനായിട്ടൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത്തിരി ഉള്ളിയും മുളകും ചതച്ചത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉള്ളിയും മുളകും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരും ഇളക്കി കൊടുക്കണം. ഉള്ളിയും മുളകും മൊരിഞ്ഞു കഴിയുമ്പോൾ തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കണം. പാകത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് സമയം മൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് ചമ്മന്തി പരുവമാവും. തക്കാളി ചമ്മന്തി റെഡി. അപ്പോൾ ദാ തക്കാളി ചമ്മന്തി റെഡി. അപ്പം അച്ചിങ്ങ വെളുത്താനായിട്ട് കടുക് പൊട്ടിച്ച് ഉള്ളിയും മുളകും നന്നായിട്ട് മുരിച്ച് വേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അച്ചിങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ അച്ചിങ്ങ ഒന്ന് വേവിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അച്ചിങ്ങ ഞാൻ ഉപ്പിട്ടൊന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അത് മിക്സാക്കി അച്ചിങ്ങ ഉലർത്ത് റെഡി. അപ്പം അടുത്തായിട്ട് നമുക്ക് ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ തേങ്ങ, ചെറുള്ളി, മറ്റേ ഉണക്കമുളക് ക്രഷ് ചെയ്തത്, ഉപ്പ്, വേപ്പില ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മിയെടുത്ത് വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് അതിൻ്റെ അകത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ബീട്രൂട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇളക്കി മൂടി വെച്ച് കൊടുത്താൽ അത് വെന്തുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി ഇതുപോലെ കൊത്തി മൂടി വെച്ച് കൊടുത്താൽ ആവിയിലിരുന്ന് വെന്തോളും. സിമ്മിലിട്ടാൽ മതി ഫ്ലെയിം. അപ്പോൾ നമുക്കിനി മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. അതിന് തേങ്ങ, ഉള്ളി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, മാങ്ങ, പച്ചമാങ്ങ അരിഞ്ഞത്, പാകത്തിന് ഉപ്പ് എല്ലാം കൂടി ചേർത്ത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ മാങ്ങാ ചമ്മന്തി റെഡി. അടുത്തതായി നമുക്കിനി മുട്ട വറുത്തെടുക്കണം. മുട്ട വറുത്തത് റെഡി. ലാസ്റ്റായിട്ട് നമുക്ക് മീൻ വറുത്തെടുക്കണം. അപ്പോൾ പൊതിച്ചോറിനുള്ള വിഭവങ്ങളെല്ലാം റെഡി. മുട്ട വറുത്തത്, അച്ചിങ്ങ ഉലത്ത്, തക്കാളി ചമ്മന്തി, ബീട്രൂട്ട് തോരൻ, മാങ്ങാ ചമ്മന്തി, ഫിഷ് ഫ്രൈ എല്ലാം റെഡി. ഇനി നമുക്ക് പൊതിച്ചോറാക്കാം. അപ്പോൾ ഒന്ന് ആ പൊതിച്ചോറിൽ ചോറിട്ടു. തക്കാളി ചമ്മന്തി, അച്ചിങ്ങ ഉലത്ത്, മാങ്ങാ ചമ്മന്തി, ബീട്രൂട്ട് തോരൻ, ഫിഷ് ഫ്രൈ, മുട്ട വറുത്തത് എല്ലാം വെച്ചിട്ട് നമ്മളുടെ പൊതിച്ചോറ് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് നന്നായിട്ട് പൊതിഞ്ഞ് വെക്കാം. മൂന്ന് പൊതിച്ചോറ് റെഡി. ഇനി ബാങ്ക് വിളിച്ച് കഴിഞ്ഞ് നോമ്പ് തുറന്നിട്ട് വേണം പൊതിച്ചോറ് കഴിക്കാം. അപ്പോൾ നമുക്ക് പൊതിച്ചോറൊന്ന് തുറന്ന് നോക്കിയാലോ. അപ്പോൾ ഞങ്ങളുടെ പൊതിച്ചോറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.